തിരുവനന്തപുരത്ത് വീടിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് കാൽ വഴുതി താഴെ വീണ കോവിഡ് രോഗിയെ രക്ഷപ്പെടുത്തി പോലീസ്. ഐരൂർ പോലീസ് സ്റ്റേഷനിലെ ASI ഷിജു ആണ് രോഗിയെ രക്ഷപ്പെടുത്തിയത്. വീശിയിൽ കോവിഡ് രോഗിയുടെ തലയ്ക്ക് ഗുരുതരമായി പരുക്കേറ്റിരുന്നു. കോവിഡ് സ്ഥിരീകരിച്ചതിനാൽ ആശുപത്രിയിൽ എത്തിക്കാൻ ബന്ധുക്കളടക്കം തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് പോലീസ് ആശുപത്രിയിൽ എത്തിച്ചത്. വിനീത വിജയുടെ വിശദാംശങ്ങളുമായി വിനീത, എന്താണ് സംഭവിച്ചത്? വെള്ളിയാഴ്ച പുലർച്ചെ 3:30 ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അദ്ദേഹം വീട്ടിൽ തന്നെ ക്വാറന്റൈനിൽ കഴിയുകയായിരുന്നു. ഇതിനിടയ്ക്ക് വെള്ളം കുടിക്കാനായി മുകളിലേക്ക് കയറുന്നതിനിടയിലാണ് കാൽ വഴുതി താഴേക്ക് വീഴുന്നത്. കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നാൽ തന്നെ താഴേക്ക് വീണ ശേഷം എഴുന്നേൽപ്പിക്കാൻ പോലും ബന്ധുക്കൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ തലയ്ക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ തന്നെ പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. തുടർന്ന് പോലീസ് എത്തിയാണ് ഐരൂർ പോലീസ് സ്റ്റേഷനിലെ ASI ഷിർജുവും ഒപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറും എത്തിയാണ് ഈ കോവിഡ് രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. വീട്ടിൽ വാഹനം അടക്കമുള്ള സൗകര്യം ഉണ്ടായിരുന്നിട്ട് പോലും ബന്ധുക്കളോ ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കൾ, വീട്ടിലുള്ള ആളുകളൊക്കെ തന്നെ, കുടുംബാംഗങ്ങളടക്കം വീട്ടിലുണ്ടായിരുന്നു. ഇവർ ആരും തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ തയ്യാറായിരുന്നില്ല എന്നാണ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരം. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസ് നമുക്ക് കിട്ടിയിട്ടുള്ള വീടിലുൾപ്പെടെ ബന്ധുക്കളെ ഈ സംഭവത്തെ കുറിച്ച് ചോദിക്കുകയും ഒപ്പം തന്നെ ആരെങ്കിലും ആശുപത്രിയിൽ എത്തിക്കാത്തതിനെ തുടർന്ന് പോലീസിനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഈ ബന്ധുക്കൾ അദ്ദേഹത്തെ പോലീസിലേക്ക്, ക്ഷമിക്കണം, ആശുപത്രിയിലേക്ക് എത്തിക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഒരു സാഹചര്യത്തിലാണ് ഈ ASI ഷിർജു അദ്ദേഹം തന്നെ കോവിഡ് രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നന്ദി വിനീത. തിരുവനന്തപുരത്ത് വീടിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് കാൽ വഴുതി താഴെ വീണ കോവിഡ് രോഗിയെ പോലീസ് രക്ഷപ്പെടുത്തി. ഐരൂർ പോലീസാണ് രക്ഷപ്പെടുത്തിയത്. പോലീസ് തന്നെ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചു.